Hi friends, welcome back to my channel. Ini yang mana terlalu nala taste ya terlalu Snickers pudding itu resepnya itu ane. Ini Snickers pudding tayarakan mana itu, nama kita adi mari cake tayarakkerkan. Apal nama kita adi mesti mana itu lah dry ingredients untuk naik semua itu baka. Adi mari bowl lekang mukal kapu mai di terukam. 2 tablespoon cocoa powder. 1 teaspoon baking powder, 1/2 teaspoon baking soda, 2 pinch uppu, 1 tablespoon palpodi. Ivellam koodittu oru moonal thavana arichedukkam. Annittu onnu nannayi mix cheyadhinu shesham oru side lkku maatti vekkam. Ini oru bowl lkku 4 mutta pottichu olichu kodukkam. Idilekku 1 teaspoon vanilla essence koodi cherthu kodukkam. Ini tonton anai terne biite dudukam. Orang kapur potjeh panjasaare gode korsi korcai cerita tonton biite dudukam. Orang kapur panjasaare itu tu potikue lala bandade potjeh dini selesa mula lalawana orang kapur. Ini korsi korcai panjasaare cerita tu nama kita biite dudukam. Amutan lala white color awna dore anai terne biite dudukana. Ibadipun, saya nanai tanya biite dar tetende. Ini orang kal kapu oil jer terukam. Saya ane dar tekan itu sunflower oil ane. Oil itu tuan mixai terukam. Saya ane dar spatula itu tuan mixai terukan ate. Ninggal ku anengal biitro itu tuan mixai terukam. Orang bad nairam biite erde. Oil ku itu just tuan mixai kel matramadi. Ini orang arak kapu pala cair terukkan anda. Ini cerdai itu cuka kita la pala ane. Orang bad cuka kerde ceriye cuka madhi. Pala yang gua cair terito, anda mixai terukkan. Ini, nama lalu nairte airicu matu aje maida. Itulah juga korcukorcai cairte tuhnda mixai dadukam. Elam kuda cerita dengan selesa berana mengil beter use itu di loss speed lalu di beter terukam. Anggana, nama kita battery itu ready aja. Ini nama kita untuk bake terukam. Ini udah, saya orang cake tin lekai, oil brush itu dengan selesa butter paper itu terukam. Ini lekai nama kita battery itu terukam. Ini nanai untuk tap air dorkam air bubbles untuk kurang aderikam ini tane. Yani udah satu patram cuka macam itu airno, adine dulu lekor standar request dengan selesa, adine mukul lekai itu, nama kita cake tinu macam cuka. Ini ada ada cuci tu bake air dorkam, na apadu minter itu airno, ini cake kita ready kita. Thank you.
ഒരു സ്ക്വയറോ കത്തിയോ വെച്ചിട്ട് നമുക്ക് കേക്കിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കുത്തി നോക്കാം. അതിലൊന്നും മുട്ടി പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കേക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇനി ക്രീം തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് പൗഡറും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. വേണമെങ്കിൽ 2 ഡ്രോപ്പ് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നൊന്നുമില്ല. ഞാനിവിടെ നന്നായി തന്നെ വിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ക്രീം ചീസ് കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ക്രീം ചീസ് കൂടി ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ എടുത്തേക്കുന്നത് അത്യാവശ്യം മധുരമുള്ള ക്രീമാണ്, അതുകൊണ്ട് ഒരുപാട് കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ആവശ്യമില്ല. ക്രീം ചീസ് ചേർത്തത് കൊണ്ട് തന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നിങ്ങളെടുക്കുന്ന ക്രീമിന് മധുരമില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് കുറച്ച് കൂടുതൽ എടുക്കണം. ഇതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ പീനട്ട് ബട്ടർ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഈ ക്രീം നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഞാനിവിടെ ക്രീം ചൂടാക്കിയിട്ട് ഈ ടോഫി അതിലേക്ക് ഇട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് 4-5 ടേബിൾ സ്പൂൺ ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് വിപ്പിംഗ് ക്രീം തന്നെയാണ്. ക്രീം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നന്നായി ചൂടാക്കിയെടുക്കാം. ഇളക്കിക്കൊടുത്തോണ്ടിരുന്നാൽ മതി. ഇതിലേക്ക് 4-5 ടോഫി ഇട്ട് കൊടുക്കാം. ഇനി ഈ ടോഫി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ക്രീം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ടോഫി വേഗം മെൽറ്റായി കിട്ടിക്കോളും. ഇത് മെൽറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു സൈഡിലേക്ക് മാറ്റിവെക്കാം. ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്ക് ഇത് ആ ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ വിപ്പ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റിവെച്ച ക്രീമിലേക്ക് ഈ ടോഫി മെൽറ്റ് ചെയ്തത് ഒഴിച്ചു കൊടുക്കണം. ചൂടാറിയതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പുഡിംഗ് സെറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ സൈഡിലൊക്കെ കേക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് വെച്ച് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഇതിന് പകരം ബിസ്ക്കറ്റ് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി കേക്കിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽട്ട് ആയതിനു ശേഷം കേക്കിൻ്റെ മുകളിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ക്രീം ഈ കേക്കിൻ്റെ മുകളിലേക്കായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രീം ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ആ ക്രീമൊക്കെ ഒന്ന് നന്നായി സെറ്റായി കിട്ടണം.
ഒരു 3-4 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിൽ വെക്കണം. ഇനി നമ്മുടെ പുഡിങ്ങിൻ്റെ ലാസ്റ്റ് ലെയർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്കൊരു 1/4 കപ്പ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് വിപ്പിംഗ് ക്രീം തന്നെയാണ്. ക്രീം തിളക്കേണ്ട ആവശ്യമില്ല. നന്നായി ചൂടാക്കിയതിന് ശേഷം നമ്മുടെ സ്നിക്കേഴ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 സ്നിക്കേഴ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. സ്നിക്കേഴ്സ് തന്നെ വേണമെന്നില്ല, സാധാ കുക്കിംഗ് ചോക്ലേറ്റ് എടുത്താലും മതി. മെൽറ്റ് ചെയ്ത കുക്കിംഗ് ചോക്ലേറ്റിലേക്ക് റോസ്റ്റ് ചെയ്ത പീനട്ട്സ് ഇട്ട് കൊടുത്താലും മതിയാവും. ക്രീം ഒന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അതിലേക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ക്രീമിൻ്റെ ചൂടിൽ തന്നെ ചോക്ലേറ്റ് മെൽറ്റായി കിട്ടിക്കോളും. ഇവിടെ ഇപ്പോൾ ചോക്ലേറ്റ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ പോയതിനു ശേഷം മാത്രം പുഡിങ്ങിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുഡിംഗ് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. നമ്മുടെ ക്രീമൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് ചോക്ലേറ്റ് കൂടി ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് ക്രീം ചേർത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചോക്ലേറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. നമ്മുടെ പുഡിംഗ് നല്ല ക്രീമി ആയിട്ട് തന്നെ ഉണ്ടാവുക. ഇനി ചോക്ലേറ്റ് ഇത്ര സോഫ്റ്റ് ആയിട്ട് വേണ്ട എങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ക്രീമിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്താൽ മതി. 1/4 കപ്പ് ക്രീമിൽ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ പുഡിംഗ് കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 1-5 മണിക്കൂർ എന്തായാലും ഫ്രിഡ്ജിലേക്ക് വെക്കണം, കാരണം നമുക്ക് ആ ചോക്ലേറ്റൊക്കെ ഒന്ന് സെറ്റായി കിട്ടണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നിക്കേഴ്സ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ക്രീം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ക്രീം ഫുള്ളായിട്ട് എത്തിയിട്ടില്ല, പകുതിക്ക് നിന്ന് കഴിഞ്ഞു പോയി. പിന്നെ വീണ്ടും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ എന്തായാലും ഈ പുഡിംഗ് ഇവിടെ കട്ട് ചെയ്ത് കാണിക്കുന്നില്ല, കാരണം ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. സ്നിക്കേഴ്സ് പുഡിംഗ് ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. പാർട്ടിയൊക്കെ ഉണ്ടാകുമ്പോൾ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പുഡിംഗ് തന്നെയാണിത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യുക. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻസിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.